ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു എഗ് പപ്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അത് ഓവണൊന്നുമില്ലാതെ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായി നമ്മൾ ആദ്യം മസാലയാണ് തയ്യാറാക്കുന്നത്. അതിനാദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 2 സവോള ചെറുതായി അരിഞ്ഞതുകൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവോള നല്ലതുപോലെ വഴഞ്ഞു വന്നതിന് ശേഷം നമുക്കതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഇത് രണ്ടും ഇട്ട് കൊടുത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയും നല്ലതുപോലെ വഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാലപ്പൊടി 1/2 ടീസ്പൂൺ, ഇത് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതിനുശേഷം 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കണം. മസാല നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിത്തലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പപ്സിനുള്ള ഷീറ്റ് തയ്യാറാക്കണം. അതിനായി ഞാൻ 2 കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുക ഈ മൈദയിലേക്ക്. എന്നിട്ട് നമുക്കത് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഈ മൈദ ഒന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിയുടെക്കാളും കുറച്ചുകൂടി അതിന് ലൂസിലായിരിക്കണം നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ പപ്സ് കുറച്ച് ഹാർഡായി പോവും. നല്ലതുപോലെ കുഴച്ചതിന് ശേഷം 10 മിനിറ്റ് നമുക്ക് ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കതെടുത്ത് ഒന്നും കൂടി കുഴച്ച് നമുക്ക് ചെറിയ ഉരുളകളാക്കി മാറ്റാം. എനിക്കിവിടെ ഈ 2 കപ്പ് മാവിന് 8 ഉരുളകളാണ് കിട്ടിയിരുന്നത്. എന്നിട്ട് നമുക്കിത് ഓരോന്നും പരത്തിയെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരത്തി വെച്ചിരിക്കുന്ന ഓരോ ഷീറ്റുകളും കുറച്ച് മൈദപ്പൊടി തൂവിക്കൊടുത്ത് മേലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മൈദപ്പൊടി തൂവിക്കൊടുത്ത് വീണ്ടും ഓരോന്നും അതിൻ്റെ മേലേക്ക് ലെയറായി നമുക്കിത് അടുക്കി കൊടുക്കാം. ഈ 8 ഷീറ്റുകളും ഞാനിവിടെ ഇതുപോലെ അടുക്കി കൊടുത്തിട്ടുണ്ട്. ഓരോന്നും വെക്കുമ്പോൾ അതിന് ശേഷം കുറച്ച് മൈദപ്പൊടി തൂവി കൊടുക്കുക. എല്ലാം ലെയറായി അടുക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്നുകൂടെ ഇത് പരത്തിയെടുക്കണം.
ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുത്ത ശേഷം ഒരുപാട് തിന്നായി പോകരുത്. നാല് ഭാഗം നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. നാല് സൈഡിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് സ്ക്വയർ ഷീറ്റായിട്ട് കിട്ടും. ഇനി നമുക്കതിനെ നാലാക്കി കട്ട് ചെയ്യാം. ഓരോന്നിൻ്റെയും നടുഭാഗത്ത് നമുക്ക് മസാല വെച്ച് കൊടുത്ത് ഓരോ കോഴിമുട്ട കൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് പപ്സിൻ്റെ ഷേപ്പിൽ മടക്കി കൊടുക്കാം. ഞാനിത് ഓവനിലല്ല വേവിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു കേക്ക് ടിന്നിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്ത് നമുക്ക് അത് ആ കേക്ക് ടിന്നിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം 10 മിനിറ്റ് ചൂടാക്കി വെച്ച പാത്രത്തിൽ വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ കൂടി ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഒരു 30 മിനിറ്റ് വരെ എടുത്തു എനിക്കിത് വെന്ത് കിട്ടാൻ. ഇടയിലൊന്ന് നമുക്ക് തുറന്നിട്ട് വേണമെങ്കിൽ ഇടയിലൊന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ പപ്സ് റെഡി ആയിട്ടുണ്ട്.